ഹായ് ഗൈസ്, എല്ലാവരെയും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ആ വെൽക്കം ടു ഫ്രാങ്ക്ലിൻ ജിടിഎ 5 കളവൻ സീരീസ്. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഫ്രാങ്ക്ലിൻ കളവൻ സീരീസിലേക്ക് സ്വാഗതം. ഇപ്പോൾ എൻ്റെ തൊണ്ട കുറച്ച് ശരിയായി, അതുപോലെ തന്നെ ഇന്ന് ഫുള്ള് മ്യൂസിക്കിൻ്റെ ഒരു ലോകത്തേന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഗിറ്റാറും വായിച്ചുകൊണ്ട് ഇന്നപ്പോഴാണ് നിങ്ങൾ വന്നത്. ഇനി നിങ്ങൾ വന്നതുകൊണ്ട് ഞാൻ ഗിറ്റാർ വായനയൊക്കെ നിർത്തി നമുക്ക് എവിടെയെങ്കിലൊക്കെ പോകാം. ഗൈസ്, ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണിച്ചു തന്നെ പോയത് ഒരു വണ്ടി ഞാൻ മോഡിഫിക്കേഷൻ ചെയ്യാൻ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ മോഡിഫിക്കേഷൻ കടയിൽ പോയി മോഡിഫിക്കേഷൻ ചെയ്യാൻ പോവുകയാണ്. അതാണ് നിങ്ങൾ ഇനി ആദ്യമേ കാണാൻ പോകുന്നത്. ലെറ്റ്സ് ഗോ. Let's go to the Jeep. Guys, ഇതാണ് നമ്മുടെ വണ്ടി. ഇതാണ് ഞാൻ മോഡിഫിക്കേഷൻ ചെയ്യാൻ പോകുന്നത്. കണ്ടാൽ തന്നെ നല്ല ലുക്കുള്ള വണ്ടിയാണ്. അപ്പോൾ ഞാൻ ഈ വണ്ടിക്കകത്തോട്ട് കയറി പോകാൻ പോകുകയാണ്. പെട്ടെന്ന് നമ്മുടെ ലോസ് ആഞ്ചലസിലെ മറ്റേ സ്ഥലത്തിലേക്ക് നമ്മൾ പോകാം. ഗൈസ്, കടയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ അടുത്ത് നല്ലൊരു കാര്യം പറയാനുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് സൂപ്പർ ആയിട്ട് തന്നേക്കുക. നമ്മൾ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് ഒരു 100 ലൈക്കാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ 100 ലൈക്ക് ആക്ഷൻ ഡൂഡ് അൺബോക്സിംഗ് എന്ന യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോക്ക് നിങ്ങൾ കൊടുത്തേക്കൂ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ. ഓക്കെ, ഫ്രാങ്ക്ലിൻ കളവന് ഇഷ്ടമുള്ളവർ ചെയ്തോളൂ, ചെയ്യുമല്ലോ, ആക്ഷൻ ഡൂഡ് എന്നെ അറിയിക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ ഞാൻ ഈ വണ്ടി ഇങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. എവിടെയെന്ന് വെച്ചാൽ നമ്മൾ ഡാം, നമ്മുടെ ജിടിഎ 5 ലോസ് ആഞ്ചലസിൻ്റെ അടുത്തൊരു ഡാം ഉണ്ട്. ആ ഡാം നമ്മളൊന്ന് പൊട്ടിക്കാൻ ശ്രമിക്കും. ഓക്കെ, അതാണ് നമ്മളൊന്നും ഒന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതെ, അപ്പോൾ മോഡിഫിക്കേഷൻ്റെ സ്ഥലം എത്തിയിട്ടുണ്ട്, നമ്മൾ എങ്ങോട്ട് തിരിയണം. ഇനി നമ്മുടെ കാറൊന്ന് റിപ്പയർ ചെയ്യണം. എടാ, എൻ്റെ കടയിൽ എന്തൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ടോ? ഓക്കെ, ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഓ, ബാക്കിൽ പുഹയൊക്കെ പോകുന്നുണ്ട്, റെഡി ആവണം. തന്നെയാണ് അപ്പൊ കണ്ട വണ്ടിയല്ല. ജീപ്പ് ആളെ മാറി പോലീസ് പൊക്കോന്ന് അറിയത്തില്ല. അല്ലെ, നമ്മള് പോലീസ് ഒന്നും വെക്കത്തില്ല. പിന്നല്ല, ഫ്രണ്ടില് നമ്പർ പ്ലേറ്റ് ഇല്ല, വേറെ ഒന്നും കുഴപ്പമില്ല. നിങ്ങളിപ്പോ ആദ്യമായിട്ടാണ് ഈ ഗെയിം പ്ലേ വീഡിയോ കാണുന്നെങ്കിൽ ഇതൊരു ഡിഫറെന്റ് ഗെയിം പ്ലേ ആണ്. എന്റെ സൗണ്ട് ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, ഐ ആം ദ ഫ്രാങ്ക്ലിൻ കളവൻ. ഓക്കെ, കളവനായ കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സൗണ്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പുന്നാര വണ്ടിയും കൊണ്ട് നമ്മളിപ്പോൾ ഡാമിലേക്കാണ് ഒറ്റ പോക്ക് പോകാൻ പോകുന്നത്. ഉണ്ടല്ലേ, വണ്ടി ഇങ്ങനെ സ്മോക്കൊക്കെ വരുമ്പോൾ പോകുന്ന വഴിയിലെല്ലാം ആക്സിഡൻ്റ്. ഓരോ സ്ഥലത്ത് ഇങ്ങനെ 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 ആണ്ടാ അടുത്തത്. വാ, കിട്ടക്കാ കിട്ടക്കാ, ഇടി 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 ഇടി. ഞാൻ ഒന്നും നോക്കാതെ ഇങ്ങനെ പോവാം, കാരണം എൻ്റെ അയ്യോ സേഫ്. ഇവിടുത്തെ എല്ലാം മണ്ടന്മാരാ, ചുമ്മാ അങ്ങോട്ടൊന്നും പോയാൽ അന്നേരം പേടിച്ചോ. ചുമ്മാ സംസാരിക്കാൻ ചെന്നാൽ, വഴി ചോദിക്കാൻ ചെന്നാലും പേടിച്ചോടുവോ. അയ്യേ പന്ന, കാരണം എന്തോ, ഞാനിവിടുത്തെ വലിയ ആളാ. നമ്മൾ 3 പേരുമാണ് ഇവിടുത്തെ ഭയങ്കര ജിടിഎ 5 ലോസ് ആഞ്ചലസിലെ. ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ ഡാമിൻ്റെ പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. ഇതൊന്നും അടിച്ച് പൊളിക്കണ്ട, ഇത് വഴി വഴിയുണ്ട്, കേസൊന്നുമില്ല. ഓക്കെ, ഡാമിൻ്റെ അടുത്ത് എത്തുമ്പോൾ നല്ല കാടിൻ്റെ ഒക്കെ ഒരു മണം വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു രസം ഉണ്ട് ഇവിടെ നിന്ന്, ഇങ്ങനെ നല്ല വ്യൂ ആണ്. കുറച്ച് ഗ്രാഫിക്സ് കൂടെ കൂട്ടിയാൽ പക്ക പൊളി, വേറെ ലെവൽ മാരകമായിരിക്കും. ഇപ്പം ഗ്രാഫിക്സ് ഒക്കെ അത്യാവശ്യത്തിനാണ് ഞാൻ ഓടുന്നത്. ഓക്കെ, ഡാം എത്തിയിട്ടുണ്ട്. പച്ച പച്ച പുഹ. അയ്യോ, ഇന്നത്തൊക്കെ വീണ നമ്മുടെ അവസ്ഥ എന്തോയ്ക്കോ. വെള്ളത്തെ വീണുകൊണ്ട് ഭാഗ്യം, നമ്മളൊക്കെ ഒരേ അവസ്ഥയായില്ല. അവസ്ഥ പറ്റിയത് നമ്മുടെ തുണി എന്നാണ്, എത്രയേ ഉള്ളു. നിങ്ങൾ നോക്കിയേ, ലോസ് ആഞ്ചലസിൽ എത്ര കോടിക്കണക്കിന് മക്കളുണ്ട്. അപ്പം ആ പെട്ട മക്കൾക്ക് ഇത്ര വെള്ളമൊന്നും കിട്ടണ്ടേ? നമുക്ക് ഈ ഡാമൊക്കെ പൊട്ടിച്ച ലോസ് ആഞ്ചലസും ഉള്ളം മുങ്ങും. അത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് അപ്പുറത്ത് എത്ര വെള്ളമുണ്ടെന്ന് നോക്കാം. വരട്ടെ വരട്ടെ, കൂടുന്ന കടൽ കടൽ. എത്ര വെള്ളം വെച്ചിട്ടുണ്ട് ഇവിടെ. അയ്യോ, വാ ചാടാം, വെള്ളം കാണുമ്പോൾ. സമയം പോകാതെ നമ്മൾ ഈ ഡാം അങ്ങ് പൊട്ടിക്കാൻ തുടങ്ങുകയാണ്. ദേമേ പൊട്ടണേ, അവൻ്റെ തോക്കം വെച്ചാണ് പൊടി. കൊണ്ടാണ്
നമ്മളെ കുറേ എൻ്റെ കയ്യിലിരുന്ന് എല്ലാ ടൂൾസിനെ ഉപയോഗിച്ച് ഞാൻ കുഷ്കം പിടിക്കുന്നത് വാഷ്കോഷം എന്നും പറഞ്ഞ് കൊടുത്തിട്ട് ഒരു ബിസ്ക്കറ്റ് മുറിയുന്ന പോലെ മുറിഞ്ഞിട്ടുള്ളു. നിങ്ങൾ നോക്ക്, ആട്ടവിടെ കറുത്ത സ്മോക്കും വെച്ചിങ്ങനെയൊക്കെ കുറേ എഴുന്നിട്ടുണ്ട്. പിന്നെ കുത്തുകുത്തായിട്ട് അതെല്ലാം മറിഞ്ഞൊക്കെ പോകുന്നുണ്ട്. നല്ല നമുക്ക് ടൈം ബോംബ് ഇങ്ങനെ വെച്ച് നോക്കാം. സ്റ്റിക്കി ബോംബ്, സോറി സ്റ്റിക്കി ബോംബ്. അയ്യോ, ആ കണ്ണാടി വെക്കണമായിരുന്നു. ആ കണ്ടോ, ഇവിടെ ഇങ്ങനെ മുറിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതിൽ എന്താ മനസ്സിലാക്കേണ്ടത്? നമുക്ക് ഡാം പൊളിക്കാൻ പറ്റില്ല. എനിക്ക് ബോറടിക്കുന്നു, ഞാൻ എൻ്റെ വണ്ടിക്ക് തീർവാളോ. കഥമൊക്കെ തന്നെ അടിച്ചോളൂ. അടാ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 ട
വെച്ചേക്കുന്നതാണ്. ആ അപ്പോൾ തമ്പ നിങ്ങളെ തമ്പനയിൽ ഇതേക്കുന്നതാണ് നിങ്ങളെ കണ്ട ടി വി ഡി ക്ലിക്ക് ചെയ്തേക്കുന്നത്. ആ ഓക്കെ. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ഗുഹ കാണുന്നില്ലേ, ആ ഗുഹയിൽ നമ്മൾ ഈ ബൈക്കിൽ ഏതെങ്കിലും ഒരു ബൈക്ക് നമ്മൾ എടുത്ത് അങ്ങോട്ട് പോകാൻ പോയാണ്. പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു ഐഡിയയാണ് കേട്ടോ. നമ്മൾ ചെയ്യാൻ പോകണ നമ്മൾ ഈ ബൈക്ക് എന്നല്ലേ എടുക്കാൻ പോകുന്നത്. നന്നേത് അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ബൈക്ക് ഇത് എന്തോ പൊട്ടാത്തിന്ന്, കാരണം ഇത് ബെന്യൂന്ന് എടുത്ത ബൈക്കാണ്, അതുകൊണ്ട് അത് പൊട്ടത്തില്ല. വെള്ളമൊക്കെ തിളച്ച് നമ്മളിനി ഗുഹയിലോട്ട് പോകാൻ പോകുകയാണ്. മാസലാണോ? ഓ, ഗുഹയിൽ വന്നപ്പോൾ ചെറിയൊരു ഒരു ഭയം ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു നല്ലൊരു ഇരുട്ടാണ് ഗുഹയുടെ അകത്ത് കേട്ടോ, ഒരു ടണൽ പോലെ. ആ ഓ ചെറിയൊരു പേടി വരുന്നു ഇവിടെയൊക്കെ പോകുമ്പോൾ. ഓ, ഇവിടെ അങ്ങ് ഒറ്റ മനുഷ്യന്മാരെ കാണാനില്ല, ഒരു പൂച്ചി പൂച്ച എന്നൊക്കെ ഇവിടെ ആളോ ആരില്ലയ്യോ. നെറ്റി അടിച്ച ആളോ, വെള്ളമൊക്കെ തെറിക്കുന്നത്. അയ്യോ, ഈ ബൈക്ക് കട്ട പോക്കാണ്. ആ നമ്മളിപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം ഇതുവഴി ഇങ്ങനെ പോയി അവിടെ ഒരാളെ കണ്ടല്ലോ. ആ ഹാ, ഇതോടാ നീ ഒരു പേ നീ മനുഷ്യനാണോടാ, നീ പേടിയുന്നില്ലേ? വാ, ഓ ഇവിടെ റോഡിൻ്റെ അടിയിലൊക്കെ ട്രെയിൻ പാളമുണ്ട്. നമ്മളതിനെ ഇങ്ങനെ പോയി. ഓ, ചീത്തയൊക്കെ വിളിച്ചോണ്ട് ജോലിയോ അല്ലേ? ആ അണ്ണാ, വലിയ പണിയാണോ? ജീവിക്കാൻ വേണ്ടിയല്ലേ ചേട്ടോ, ഞാനും കൂടി സഹായിക്കാം. ഏ ആ ഓ, വെൽഡറിങ് ആണല്ലേ, ഞാനിവിടെ സഹായിക്കാം. നീ അവിടെ വെൽഡ് ചെയ്തോ, ഞാനിവിടെ അണി അടിക്കാം. അല്ല, ഇതങ്ങ് ഇളക്കാം. സ്മോക്കിംഗ് കിൽസ് ക്യാൻസർ, സ്മോക്കിംഗ് കിൽസ്. കേട്ടോടാ, എനിക്കിനെ ഉദാഹരണം കാണിച്ചു തരാം എങ്ങനെയാണ് നിന്റെ ശ്വാസകോശം സ്പോഞ്ച് പോളിയാക്കും. കണ്ട കണ്ട, ഞാൻ ചെയ്യുന്ന കണ്ട, നിന്റെ തട്ടിപ്പറിച്ചതാ. ആ നീ പണി നടക്കണ്ട, നമ്മുടെ അടുത്ത കളി. നമ്മളിനി പണി മേടിച്ച് ഇവൻ്റെ ശമ്പളം ഞാൻ മേടിക്കും. ആരുമില്ലല്ലോ. ആ ഓക്കെ, ഞാനത് ചെയ്തതെന്ന് ആരും അറിയണ്ട. ആവുന്നേ പറട്ടെ, നമുക്ക് പോവാം. പെട്ടെന്ന് സിറ്റിയിലൊക്കെ ചാടിയാൽ മതിയായിരുന്നു. ഇത് എവിടെ ചെന്ന് കയറുമോ? ഇത് എവിടെ ഓരോ സ്ഥലത്ത് എത്തുമ്പോൾ ഞാൻ ഇടിക്കുമല്ലോ ഓരോരോ. ഇതൊക്കെ എന്തുവാണ്, ഇത് എപ്പോൾ പണിയടേ മോരെ? ഇതെല്ലാം ഉമ്മാരൊക്കെ സമ്മതിക്കണം. ആ ഈ ഉഗാണ്ടയിൽ വന്ന് ഇത്രയും പണി ചെയ്തല്ലേ ഉമ്മാർ. ഭൂമിക്കടയിലും നഗരം പണിയുവാ ബുദ്ധിമാന്മാർ. അയ്യോ, ആ നമ്മൾ ഇവന്മാർ ഇവിടുന്നാണല്ലേ തുഴഞ്ഞു കയറി വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ലോസ് ആഞ്ചലസിൽ ഇങ്ങനെയൊക്കെയാണ് കറങ്ങി നടന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര നേരം കണ്ടോണ്ടിരുന്ന എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ ഇട്ടേക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 100 ലേക്കാണ് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് ആക്ഷൻ്റെ ഉടനെ വേണ്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വ്യത്യസ്തമായി തോന്നുകയാണെങ്കിൽ അന്നേരം തന്നെ ഷെയർ ചെയ്തോളുക. ഓക്കെ, ഇതുവരെയായിട്ട് ഇങ്ങനെ ഒരു ആരും വീഡിയോ പ്ലേ ചെയ്തിട്ടില്ല, ഗെയിം പ്ലേ വീഡിയോ ചെയ്തിട്ടില്ല. തുടർന്ന് ഇനിയും വീഡിയോസ് കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനും ഓൾ എനേബിൾ ചെയ്തേക്കുക. ലെറ്റ്സ് ആക്ഷൻ ഡ്യൂഡൻ്റെ ഫ്രാങ്ക്ലിൻ കളവൻ സീരീസിൻ്റെ പുതിയൊരു വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ ഉണ്ട്. ഫ്രാങ്ക്ലിൻ കളവൻ സാനിങ് ഔട്ട്. ബൈ ബൈ ഗൈസ്.